ഹായ് ഫ്രണ്ട്സ്, പുളിക്കൽ ബ്രദേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിത് കാണുക, ഈ സ്ഥലം കൈപ്പുഴക്കാറ്റ്. ഈ സ്ഥലങ്ങൾ കണ്ടിട്ടുള്ളവരുണ്ടാവും. ഇത് കോട്ടയം ജില്ലയിലെ കൈപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്തിന് സമീപം, ഇത് പാലത്തുരുത്തിന് സമീപമാണിത്, അല്ലെങ്കിൽ ശാസ്താങ്കൽ എന്ന് പറയും. ശാസ്താങ്കലിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ്, പാടമാണ്. പാടത്തിന് സൈഡിലൂടെ വഴി, നടുക്കൂടെ വഴി, സൈഡിലൂടെയല്ല നടുക്കൂടെ വഴി, ഇവിടെ വന്ന് നമ്മൾ കാണണം. ഇവിടെ ഒരു പാർക്ക് പോലെ ആക്കിയിരിക്കുകയാണ്. ആ നടുക്കൂടെ വന്ന വഴി ഇവിടെ വലിയൊരു ബോർഡ് കൊടുത്തു, കൈപ്പുഴക്കാറ്റ് എന്ന്. അതുപോലെ ഇത് കണ്ടു, മീനിൻ്റെ ഒരു ഇതുണ്ടാക്കി വെച്ചിരിക്കുന്നു. ഈ മീനിൻ്റെ വായിൽ നിന്നും നമുക്ക് കുടിക്കുവാനുള്ള വെള്ളം കിട്ടും. അവിടെ ഒരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുടിവെള്ളമാണ്, ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത്, പരിസരം വൃത്തിയായി സൂക്ഷിക്കുക, അവരെഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളീ വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ഒട്ട് ഓടിച്ചു വിടാതെ മുഴുവനായിട്ടും കാണുക. ഇതാ ആ വെള്ളം വായിലൂടെ, മീനിൻ്റെ വായിലൂടെ വെള്ളം വരുന്നു. മീനിൻ്റെ വായിലൂടെ വെള്ളം വരുമ്പോൾ അത് കുറേശ്ശെ വെള്ളമേ ഉള്ളൂ. അത്യാവശ്യം കൂടുതൽ വെള്ളം കളഞ്ഞ് അത് പാഴാക്കി കളയാൻ പറ്റിയില്ല. അതിനാണ് ഈ വെള്ളം കുടിക്കുവാനുള്ള വെള്ളമാണ്, നിങ്ങൾക്ക് കുടിക്കാൻ ഉപയോഗിക്കാം. ഇപ്പോൾ ഞങ്ങൾ ഇത് ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാ ഒന്നുകൂടെ ഓൺ ചെയ്ത് കാണിക്കുന്നു. അവിടെ ആ സൈഡിൽ ആ വാൽവ് തുറക്കുമ്പോൾ ഓണാകും, ഓഫാകും. നമുക്ക് അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്, മീനിൻ്റെ വായിൽ നിന്നും വെള്ളം വരുന്ന ഒരു സ്ഥലം ആദ്യമായിട്ട് കാണുക. ഇതാ നമ്മൾ ഇവിടെ നിന്ന് മുന്നോട്ട് നീങ്ങാം. നമുക്കല്ലെങ്കിൽ ഇവിടെ നിന്ന് ചുറ്റുമെന്ന് കാണാം. ഇത് വഴി തുടങ്ങുന്നതേ ഉള്ളൂ. ഇനി മുന്നോട്ട് നമുക്കത് ആ മരങ്ങൾ നിൽക്കുന്ന, ആ തെങ്ങുകൾ നിൽക്കുന്ന അതുവഴി അങ്ങ് പോകണം. അത് അങ്ങ് സഞ്ചരിക്കാനുണ്ട്, ഒത്തിരി നടക്കാനുണ്ട്, നടന്ന് കാണുവാനുണ്ട്. നമ്മളിപ്പോൾ തുടങ്ങുന്ന സ്ഥലത്ത് നിന്നും ഇവിടെ നിന്ന് നമ്മൾ വീഡിയോ എടുത്ത് ഇപ്പോൾ ഒന്ന് ചുറ്റുമെന്ന് കാണിക്കുകയാണ് ചെയ്തത്. നമ്മളിവിടെ വന്നപ്പോൾ രണ്ടു മൂന്ന് പിള്ളേരെ പരിചയപ്പെട്ടു, അവരെ കാണാം. നിന്റെ പേരെന്നാ? ജെറിൻ. ശ്രീദേവ്. ശ്രീദേവ്. ജോസഫ്. ജോസഫ്. നിങ്ങൾ എപ്പോഴും ഇവിടെ വരുന്നതാണോ? ഇവിടെ ഇതിലെ കറങ്ങുന്നതാ? എങ്ങനെയുണ്ട് ഇവിടെ, അടിപൊളി സ്ഥലമാണോ ഇത്? നിങ്ങളുടെ വീട് ഇവിടെ തൊട്ടടുത്താല്ലേ? നിങ്ങളുടെ കൂട്ടുകാർ മറ്റുള്ളവരൊക്കെ ഇവിടെ വരാറില്ലേ എല്ലാരും? ട്യൂഷനുണ്ട്. നിങ്ങളെ ട്യൂഷന് പോയില്ല? രാവിലെയായിരുന്നു. ഇവിടെ മീൻ പിടിക്കാറുണ്ടോ? മീൻ പിടിക്കാൻ നിങ്ങൾ കാണുന്നുണ്ടോ? അവിടെ എങ്ങനെ മീൻ പിടിക്കുന്ന വല്ലതും ഉണ്ടോ? ഇപ്പൊ ഇല്ല, വെള്ളം കയറി കിടക്കുവാണല്ലേ. ഞങ്ങളറിയോ, പുളിക്കൽ ബ്രദേഴ്സ് ഒരു യൂട്യൂബ് ചാനലാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം ഇറങ്ങുന്നുണ്ട്, രാത്രി 8 മണിക്ക് ഇതിൻ്റെ ഇത് ഇറങ്ങും. നിങ്ങൾ വീട്ടിൽ ചെല്ലുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരോടൊക്കെ പറയുക കേട്ടോ. ഞങ്ങൾ ഈ കൈപ്പുഴക്കാറ്റിനെ കുറിച്ച് ഞങ്ങൾ അറിഞ്ഞു. ഇവിടെ ഒരു പ്രാവശ്യം ഞങ്ങൾ വന്നിട്ടുണ്ട്, ഒന്ന് ചെയ്തതാണ്, യൂട്യൂബ് ചെയ്തതാണ്. ഇനി ഇന്നും ഇടുന്നുണ്ട്, കാരണം ചില അന്ന് ഇതുപോലെ ഇരിക്കാനൊന്നും സ്ഥലമില്ലായിരുന്നു. ഇപ്പം ഇരിപ്പിടമൊക്കെ ആയി അല്ലേ. വഴി വെള്ളം കയറും, വഴിയിലൊക്കെ വെള്ളം കയറും അല്ലേ. നിങ്ങൾ കേട്ടോ, ഇവിടെ ഈ വഴിയിലൊക്കെ വെള്ളം കയറുന്നതാണ്. ഇപ്പം ഈ സമയത്ത് വെള്ളം കയറുന്നില്ല, നല്ല മഴക്കാലമാകുമ്പോൾ ഈ വഴിയിലൊക്കെ വെള്ളം കയറുന്നതാണ്. ഇവിടെ വന്നാൽ നല്ല രസമാണല്ലേ മഴക്കാലത്ത്. വൈകുന്നേരം വരെ നല്ല കാറ്റുണ്ട് അല്ലേ. നിങ്ങൾ പകൽ സമയത്ത്, ഉച്ച സമയത്തൊക്കെ വന്നാൽ ആ സമയത്തും കാറ്റുണ്ട്, നല്ല രസം. ഓക്കെ ഓക്കെ, എന്നാൽ ശരിയെന്നാ നമുക്ക് കാണാം. ഓക്കെ, എന്നാൽ പിന്നെ ശരിയെന്നാ നമുക്ക് കാണാം. ഞങ്ങൾ അങ്ങോട്ടും കൂടി ഒന്ന് പോട്ടെ കേട്ടോ. നമ്മുടെ ചുണക്കുട്ടികൾ, ഈ നാടിൻ്റെ പുത്രന്മാർ, വരുന്ന ഭാവി വാഗ്ദാനങ്ങൾ ഇതാ ഇതുവഴി പോകുന്നു. അവർക്ക് ഈ നാടിനെക്കുറിച്ച് ഒത്തിരി നല്ലതേ പറയാനുള്ളൂ. ഞങ്ങൾ ചോദിച്ചു ഇവിടെ മോശമാണോ എന്ന് ചോദിച്ചു. ഞങ്ങളുടെ ഈ നാട് മോശമൊന്നുമല്ല, നല്ലതാന്ന്. ഇവിടെ എന്നാ ചേട്ടാ, എന്നാ അടിപൊളി, ഇങ്ങനത്തെ സ്ഥലം വേറെ ഉണ്ടോയെന്ന് ചോദിച്ചു. ഇതാ ഇവിടെ സ്ഥിരമായിട്ട് നടക്കുന്നവരുണ്ട്, എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഈ കാറ്റും കൊണ്ട് ഇവിടെ നടക്കുന്ന ഒത്തിരി ആളുകളുണ്ട്, നല്ല പ്രായമായവരൊക്കെ. നല്ല നിരപ്പായ സ്ഥലം, ടാർ ചെയ്ത സ്ഥലം, ടാർ മുഴുവൻ ചെയ്തിട്ടില്ല, കുറേ പദ്ധതി. ഇത് കുറേ ദൂരമുണ്ട്, അങ്ങുണ്ട്, അങ്ങേയറ്റത്തേക്ക് എന്താണെന്ന് കറക്റ്റ് അറിയാൻ പറ്റിയിട്ടില്ല. നമുക്കങ്ങോട്ട് മുന്നോട്ട് പോകാം. നമ്മളിവിടെ തുടക്കം തൊട്ട് കുറേ ഒരു 1 കിലോമീറ്ററെങ്കിലും ഏറ്റവും കുറഞ്ഞത് ടാർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ രണ്ട് സൈഡും, ഈ വഴിയുടെ രണ്ട് സൈഡും വെള്ളം, കറക്റ്റ് നടുക്കൂടെ വഴി. ഇത് ഇവിടെ നിന്ന് നമുക്ക് കറക്റ്റ് ചുറ്റി ഒന്ന് കാണാം. ഞങ്ങൾ ഏകദേശം ടാർ ചെയ്ത വഴിയുടെ നടുഭാഗം വരെ എത്തി. ഇതുണ്ടോ എന്താ രസമെന്ന് നോക്കി, നമ്മൾ പോകുന്ന വഴിയാണ്ടത്. ചുറ്റും അങ്ങ് ദൂരെ, നമുക്ക് ഈ നമ്മുടെ മൊബൈൽ കിട്ടിയില്ല, അങ്ങ് ദൂരെ കൈപ്പുഴ പള്ളിയുടെ
കുരിശും അവിടുത്തെ വിളക്കുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് നമുക്കിവിടെ നിന്നും. എന്താ ഇതെന്താണെന്ന് മനസ്സിലായോ? ഇവിടുത്തെ സൈഡിൽ ഒത്തിരി തെങ്ങുണ്ട്. ഇതേ തെങ്ങ് ചവിട്ടി കയറാൻ വേണ്ടിയിട്ട് ഒരു സാധനം. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും എന്താണെന്ന്. ചകിരിത്തണ്ട് വെച്ച് കയറ് കെട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ചവിട്ടി കയറി അതിൻ്റെ മുകളിൽ നല്ല ചെത്തുകാരെ കള്ള് ചെത്തുന്നവർ കയറി കള്ള് ചെത്തിയെടുക്കുന്ന ഇതാ ഈ തെങ്ങിൻ്റെ നിന്നുമൊക്കെ കള്ളെടുക്കുന്നതാണ്. അതൊക്കെ പോട്ടെ. എന്താണെങ്കിലും ഞങ്ങൾ നേരത്തെ കാണിച്ചിരുന്ന വീഡിയോയിൽ ഞങ്ങൾ കള്ള് ഇവിടെ കിട്ടുമെന്ന് പറയുന്നുണ്ടായിരുന്നു. നല്ല കള്ള് ചെത്തുന്ന സ്ഥലമെന്ന് പറയുന്നുണ്ടായിരുന്നു. നല്ല കാറ്റാണ് കേട്ടോ ഇവിടുത്തെ ഈ മീൻ പിടിക്കുന്ന വള്ളം. ഇതിനെന്നാ കൊതുമ്പ് വള്ളം എന്നാണ് പറയുന്നത് തോന്നുന്നു. കറക്റ്റായിട്ട് അറിയത്തില്ല. കൊതുമ്പ് വള്ളം. ഇതേ മീൻ പിടിക്കുന്ന വലയുണ്ട്, ഒടക്ക് വല. ഇതിട്ട് എന്തൊക്കെയാലും അവർ മീൻ പിടിക്കുന്നുണ്ട്. ഇത് നല്ല ചെങ്ങല കൊണ്ട് ചെയിൻ കൊണ്ട് ആ തെങ്ങിൽ കെട്ടിവെച്ചിരിക്കുകയാണ്. ഇതാ തെങ്ങൽ കെട്ടിവെച്ചിരിക്കുന്നു. ആ ഓളപ്പരപ്പിലൂടെ ആ വള്ളം അവിടെ നിന്നും പോകാതിരിക്കും. ഇഷ്ടംപോലെ ബെഞ്ചുകൾ നമുക്ക് കാറ്റ് കൊണ്ടിരിക്കാൻ, സല്ലപിച്ചിരിക്കാൻ, വർത്തമാനം പറഞ്ഞിരിക്കാൻ ബെഞ്ചുകൾ. സൈഡിൽ നമ്മൾ കലിങ്ക് പോലെ നമുക്ക് നല്ല സിമെൻ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇഷ്ടം പോലെ. ഇവിടെയൊന്നും കുപ്പികളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. എല്ലാ പരിസരം അത്ര വൃത്തിയാണ്. ഇത് നമ്മുടെ വഴി തീരുകയാണ്. തീരുമല്ല, ഈ വഴി ഇങ്ങനെ അങ്ങോട്ട് പൊക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ടാർ ചെയ്ത് ഇനിയും വികസിക്കട്ടെ. രണ്ട് സൈഡിലും ചെടിയൊക്കെ വെച്ചിട്ടുണ്ട് അപ്പുറത്തെല്ലാം. ഇനിയും നല്ല നല്ല കാഴ്ചകൾ നമുക്ക് കാണുവാൻ ഇടവരട്ടെ. ഈ വഴി പൂർത്തിയായി കഴിയുമ്പോൾ നമുക്ക് പിന്നെയും മുന്നോട്ട് പോകാം. ചെളിയായതിനാൽ ഞങ്ങൾ ഒത്തിരി മുന്നോട്ട് പോകുന്നില്ല. ഈ കൈപ്പുഴക്കാറ്റിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ.